ഹായ് ഹലോ വെൽക്കം ബാക്ക്. സോറി ഹായ് ഹലോ അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളോട് റിക്വസ്റ്റ് വീഡിയോ ഉണ്ടോ, സ്നീസിങ് ചലഞ്ച് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്തിട്ടോ സംഭവം എന്താണെന്നൊക്കെ. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കി. പക്ഷെ ആ ഒരു സംഭവം എനിക്ക് ഇട്ട് കിട്ടിയൊരു പണിയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ എല്ലാവരെയും പോലെ എപ്പോഴും തുമ്മൽ വരില്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഇവിടെ വീട്ടിൽ സാധിക്കൊക്കെ ആണെങ്കിൽ ഓൻ എപ്പോഴും തുമ്മിങ്ങോണ്ടാട്ടോ. നേരം വെളുത്താൽ നീച്ച് വന്ന് തന്നെ ഓൻ തുമ്മിങ്ങോണ്ടേക്കാരം. അപ്പം ഞാൻ ഓനോട് ഇങ്ങനെ പറയും, എൻ്റെ പോലെ എപ്പോഴും ഇല്ലെങ്കിൽ എപ്പോഴേലും ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും തുമ്മിയെങ്കിലും പറയട്ടോ. തുമ്മി നമ്മൾ ജലദോഷമൊക്കെ പിടിച്ചാൽ തലൻ്റെ കനൊക്കെ കുറയുമെന്ന് പറയില്ലേ. അപ്പം ഞാൻ അങ്ങനെ പറയണതാട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയൊരു വലിയ ടാസ്ക് കണ്ടത്. പക്ഷെ ഇത് എന്താ എങ്ങനെ ആവുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം നമ്മൾ ഇതിന് എടുത്തിട്ടുള്ളത് എന്താ ചോദിച്ചാൽ ബഡ്സ് ഉണ്ട്. അതുപോലെ ഇതെന്താ ചോദിച്ചാൽ നമ്മളെ ഓല ഉണ്ടാവില്ലേ, ആ ഓലേൻ്റെ ഒരു ചെറിയൊരു പീസാണ് കേട്ടോ. അപ്പം നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ഇത് രണ്ടാണ്. അപ്പം ഇതിലൊരു റൂള് വെച്ചിട്ടുണ്ട് കേട്ടോ. മിന്നും ഉണ്ട് കേട്ടോ ഈ ഒരു ചാലഞ്ചിൽ. ഓളത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഒരു ബഡ്സ് വെച്ചിട്ട് 2 പ്രാവശ്യമുള്ളൂ ഇങ്ങനെ ഇത് തിരിക്കാൻ പാടുള്ളൂ. അതുപോലെ ഈ ഒരു ഓല വെച്ചിട്ട് അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ ആയിട്ട് ആരാണ് കൂടുതൽ പ്രാവശ്യം തുമ്മണ് എന്നുള്ളതാണ്. അപ്പം അതിന് ടൈം നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് 5 മിനിറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. 5 മിനിറ്റിൽ തുമ്മിയിട്ടില്ലെങ്കിലോ? തുമ്മിയിട്ടില്ലേ തുമ്മണ്ട, നമുക്ക് പിന്നെയും വേറൊരു ഇത് നോക്കാം. അപ്പോൾ അങ്ങനെയുണ്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ പിന്നെയോ. ഇപ്പോൾ നമ്മൾ രണ്ടാളും ഒരുമിച്ചിരിക്കാത്തത് എന്താ ചോദിച്ചാൽ മിന്നുവാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വീഡിയോ എടുത്തരാൻ ആരുമില്ല കേട്ടോ. അപ്പോൾ ഓൾ എടുത്തരും, ഞാനിങ്ങനെ കാട്ടും. പിന്നെ ഓള് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ ആദ്യം ഏതെടുക്കണം മിന്നു? ബഡ്സ്. എനിക്ക് സംശയമാണ് കേട്ടോ. ചിലപ്പോൾ സംശയം എന്താണ് കാരണം ചിലപ്പോൾ ഞാൻ കൂടുതൽ തുമ്മിന്നും വരും കേട്ടോ. അങ്ങനെയൊന്നും എനിക്ക് തുമ്മൽ വരലില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ടൈമൊക്കെ അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ആദ്യം ഞാൻ ബഡ്സാണ് എടുത്തിട്ടുള്ളത്. എങ്ങനെയാവുന്നൊന്നും അറിയില്ല. ഇത് 2 പ്രാവശ്യം പറഞ്ഞിട്ട് കൊറേ ആയല്ലോ. അത് പുറത്തേക്ക് എടുക്കണേ. ഇതെന്താ 5 മിനിറ്റോ? 8 മിനിറ്റ് ആകുമ്പോ 8 മിനിറ്റ്. ഇതെന്താടി ചില പ്രശ്നമുണ്ടോ? കണ്ണിന്ന് വെള്ളം വരികയെന്നല്ല, തുമ്മല് വരുന്നില്ല. അപ്പം നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മളെ ഓലെടുത്ത് നോക്കട്ടോ. ഇതെങ്ങനെയാണെന്ന് അറിയാലോ. എനിക്ക് സ്നീജിങ് മാറ്റിയിട്ട് കാര്യമാക്കിയ സ്നീസിങ് മാറ്റിയിട്ട് നമുക്ക് ചുമ ചലഞ്ച് ആക്കേണ്ടി വരും. എന്നെക്കൊണ്ട് പറ്റൂല അമ്മ. അമ്മന്നെ ചെയ്താ മതി. മക്കളെ തുമ്മ വരുന്നില്ല, എന്താ പറ്റുക? അപ്പം ഇനി ഏതായാലും 2 പ്രാവശ്യം എന്ന് പറഞ്ഞില്ല, 1 പ്രാവശ്യം കൂടി ആക്കി നോക്കട്ടെ നമുക്ക്. ജസ്റ്റ് ഞാൻ അതൊക്കെ ഒന്ന് മാറ്റട്ടെ. ഓക്കെ. മൈൻഡ് എക്സ്പ്രഷൻ കാണാൻ ഗൈസ്. വരുന്നില്ല.
ഇല്ല ഇനി വരണമെങ്കിൽ ഇനിയും വേണമെന്നാണ്. അപ്പം നമുക്ക് ചേച്ചി തുമ്മാനി എന്താ പറയാ, ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം വന്നു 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 വന്നു. പോയി. കണ്ണൊന്നും വെള്ളമൊക്കെ വരുന്നുണ്ട്, പക്ഷെ കണ്ണുനീര്. എന്നെ കൊണ്ട് പറ്റണില്ല. എന്താ പറയാ, ഞാൻ ആകെ ഒരു പ്രാവശ്യമായിട്ട് തുമ്മിയത്. ഞാൻ നെക്സ്റ്റ് മിന്നു വരാട്ടോ. അയ്യോ കണ്ണിന്ന് വെള്ളമൊക്കെ പോന്നു എന്നല്ലാതെ തുമ്മ എന്നെ കൊണ്ട് പറ്റണില്ല. സ്ഥലത്ത് ചുമയാണെങ്കിൽ പിന്നെ മൂക്കുപൊടി ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് തുമ്മല് എന്താ ഞാൻ സ്നീസിങ് ചലഞ്ച് കണ്ടുട്ടോ. പക്ഷെ പൊടി നമുക്ക് അലർജി ആയതുകൊണ്ട് തന്നെ അത് നമ്മൾ എടുത്തില്ല കേട്ടോ. അതാണ് നമുക്ക് നെക്സ്റ്റ് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. അപ്പം ഇനി അടുത്തത് മിന്നുവാണ്. അപ്പം ദാ മിന്നു ഇവിടെ റെഡി ആയിട്ടോ. അപ്പം അത് അവൾക്ക് ബഡ്സും അതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മിന്നോ സ്റ്റാർട്ട്. ഞാൻ മിന്നുവിൻ്റെ ഭാര്യൊന്നുമല്ല കേട്ടോ. ആരെങ്കിലും എനിക്കൊക്കെ ഒരു തുമ്മൽ വന്നാൽ ഈ ചെയ്തോ തുമ്മൽ വന്നാൽ ഞാൻ ആരും എൻ്റെ അടുത്തേക്ക് വരാനായിക്കൂല കേട്ടോ. ഞാൻ അവരെ കാട്ടി വിടും, അഥവാ അത് പോയാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ മിന്നു തുടങ്ങി. ഇങ്ങോട്ട് നോക്കടി അവിടെ ഇതാക്ക. രണ്ട് ഒന്നും കൂടി നോക്കിക്കോ. ഓക്കെ ഇവിടെ ഇട്ടെങ്ങാണ്ട് ഇങ്ങനെ തിരിച്ചു വെക്കാരേ ഓണ് ഇതാക്ക്. അപ്പളേ തുമ്മുള്ളൂ. മിന്നു കെണിഞ്ഞ് പരിശ്രമിക്കണം കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം തുമ്മി, ഉള്ളൊരു പ്രാവശ്യം തുമ്മിയില്ല. അപ്പം അത് ഞങ്ങൾക്ക് രണ്ടാൾക്കുമില്ല പ്രശ്നമാണ് ഇതുകൊണ്ട് കേട്ടോ. തുമ്പോളതാക്കൂടെ അങ്ങനെയാണ് വരാൻ വന്നു പോകാൻ പറ്റൂലല്ലോ. എന്താണോ ഒന്നും ആവണില്ല. ഇനി ബഡ്സ് മാറ്റ് മിനോ, ബഡ്സ് മാറ്റ്. ഇതാ അവള് എന്താ കണ്ണെന്ന് കണ്ണീര് തുമ്മിയിലട്ടോ. കണ്ണീര് വന്ന് ഞങ്ങൾക്ക് രണ്ടാക്കോ. എന്തായി ചീറ്റിപ്പോയ ചലഞ്ചും കൊണ്ട് നമുക്ക് എന്തായി ജലദോഷം പൊടി കിട്ടിട്ടോ. ഇനി മറ്റേത് എന്തായാലും നമ്മൾ ഈ ഒരു ചലഞ്ച് നോമ്പിന് മുൻപ് ഒന്നുകൂടെ നാളെ ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ഇതിലേറെ ഒരു ഐറ്റംസുമായിട്ടാണ് കേട്ടോ വരിക. അപ്പം അത് നമ്മൾ എന്താന്ന് എന്തായാലും പൊടി അത് കുറച്ച് വലുതായി ഒന്ന് ചെറുതാക്ക്, ചെറുതെടുക്ക. അങ്ങനെയല്ലടി പൊട്ടത്തിയേ, അതിൻ്റെ ചെറിയ ഭാഗം എടുക്ക്. ഈ വലിയ ഭാഗം എടുത്തിട്ടാണ് അങ്ങോട്ട് ഉള്ളിക്ക് ഇതാക്കി കൊണ്ടുപോകുക. അപ്പൊ തന്നെ തുമ്മ
അപ്പൊ തന്നെ തുമ്മേ. ഇപ്പൊ മനസ്സിലായില്ലേ നമ്മള് ചലഞ്ച് വീഡിയോസ് ഒന്നും എന്താ ചെയ്യാത്തത്, നമ്മള് അതിലൊക്കെ ഫ്ലോപ്പായി പോയിട്ടോ. ഒരു ഈറ്റിംഗ് ചലഞ്ച് ചെയ്യണം എന്നുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ നമുക്ക് ഇപ്പോൾ ഏതായാലും ഇനി നടക്കൂല. റമദാനൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. തൊമ്മിക്കല കുറച്ച് അപ്പൊ ഞാൻ തന്നെയാണ്. ഞാനൊരു പ്രാവശ്യം തുമ്മിയില്ലേ? ഇല്ല, കുറച്ചിക്കാണ്. ഇപ്പൊ ഇതാ മിന്നു മിന്നു മിന്നു. ആ 2. ആ ഓക്കെ. അപ്പം മിന്നു ആണ് കേട്ടോ ഇപ്പം ഇതിൽ സ്കോർ ചെയ്തത്. മിന്നു 2 പ്രാവശ്യം തുമ്മി. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ മിന്നു 2 പ്രാവശ്യം തുമ്മി കേട്ടോ. നീച്ചിക്കാൻ നല്ല നീച്ചിക്കാൻ വെച്ചേ. മിന്നു 2 പ്രാവശ്യം തുമ്മി, ഞാൻ 1 പ്രാവശ്യം കേട്ടോ തുമ്മിയത്. അതെന്താ വെച്ചാൽ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്നൊന്നും തുമ്മൽ വരില്ല. അതെന്താന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. എത്ര എന്താ പൊടി അലർജി ഉള്ളവരൊക്കെ തുമ്മൂലേ, പക്ഷെ എനിക്ക് തുമ്മലില്ല കേട്ടോ. ഞാൻ ചുമ കുരയ്ക്കുക ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവള് എന്താ 2 പ്രാവശ്യം തുമ്മിയോള് ഫസ്റ്റ് ആയിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഫസ്റ്റ് ആയിട്ടുള്ള ചലഞ്ചിങ് വീഡിയോ ഉണ്ടത്. ഇവളും സോനിയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഫസ്റ്റ് ചാനൽ തുടങ്ങിയ ആ ഒരു ഇതിലൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ലല്ലോ നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് എന്താ ഇടയിൽ റമദാനൊക്കെ കഴിയട്ടെ, അല്ലാതെ നമുക്ക് ചലഞ്ച് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. നാളെ എന്ത് വീഡിയോ ചലഞ്ച് ചെയ്യാം. അപ്പോൾ പിന്നെ നമുക്ക് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ നേരിടുന്നത് വെച്ചാൽ വീഡിയോ എടുത്തു തരാൻ ആളില്ല. ആ ഒരു പ്രശ്നം നല്ലതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരാൾ വെച്ച് അങ്ങനെ കേട്ടോ ചെയ്യാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.